ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള തേങ്ങാച്ചോറും ബീഫ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: സവാള ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തത്, പിന്നെ ഇതിലേക്ക് മീഡിയം സൈസിൽ അരിഞ്ഞിട്ടുള്ള തക്കാളി, ഉലുവ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ചതച്ചത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫാണ്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫിലേക്ക് ഉലുവ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളി, സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ട അരി, 2 തേങ്ങ ചിരകിയത്, 2-3 ടീസ്പൂൺ ഉലുവ, ചെറിയ ഉള്ളി. ഇനി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ട അരിയിലേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. 2 കപ്പ് അരിയിലേക്ക് 6 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ തേങ്ങാച്ചോറും ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ബീഫ് കറിയിലേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറും ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.